ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മളൊരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഓണം, വിഷു, മറ്റ് വിശേഷ ദിവസങ്ങളൊക്കെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒട്ടിക്കുന്ന മുണ്ട് വാങ്ങാറില്ലേ, അത് നമ്മൾ വീട്ടിൽ തന്നെ എങ്ങനെ തയ്ച്ചെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം ഞാൻ റെഡിമെയ്ഡ് വാങ്ങിച്ചിട്ടുള്ള 2-3 മുണ്ടുകൾ കാണിച്ചു തരാം. ഇതേ ടൈപ്പ് തന്നെയാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇതിൽ ആദ്യം വെച്ചിട്ടുള്ള ഗോൾഡൻ കസവ് മുണ്ട് 3 വയസ്സുള്ള കുട്ടിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. രണ്ടാമത് വെച്ചിട്ടുള്ളത് 2 വയസ്സുള്ള കുട്ടിക്ക് വേണ്ടിയിട്ടുള്ളതും. അപ്പോൾ അതിൻ്റെ ലെങ്ത് ഏകദേശം സെയിം ആണ്, പക്ഷേ വിഡ്ത്ത് കുറച്ച് കുറവുണ്ട്. 2 വയസ്സുള്ള കുട്ടികളുടെ മുണ്ടിൻ്റെ വിഡ്ത്ത് കുറച്ച് കുറവാണ്. കറക്റ്റ് മെഷർമെൻറ്റ് പറയുകയാണെങ്കിൽ 3 വയസ്സുള്ള കുട്ടിക്ക് വേണ്ടിയുള്ള മുണ്ടിൻ്റെ ലെങ്ത്ത് 47 സെൻറ്റിമീറ്ററും വിഡ്ത്ത് 82 സെൻറ്റിമീറ്ററുമാണ്. 2 വയസ്സുള്ള കുട്ടികളാകുമ്പോൾ ലെങ്ത് ഏകദേശം സെയിം തന്നെ എടുക്കുക, വിഡ്ത്ത് 76 സെൻറ്റിമീറ്റർ എടുക്കുക. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് 1 വയസ്സും അത് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മുണ്ടാണ്. അതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് 35 സെൻറ്റിമീറ്റർ ലെങ്ത്തും 70 സെൻറ്റിമീറ്റർ വിഡ്ത്തുമാണ്. ഇത് ചെയ്യാൻ ആവശ്യമായ സാധനങ്ങൾ ആദ്യം തന്നെ വേണ്ടത് വെള്ള തുണിയാണ്. അത് നമ്മൾ കടയിലൊക്കെ ചോദിച്ചാൽ എളുപ്പത്തിൽ കിട്ടും. മുണ്ടിന് വേണ്ടിയിട്ടുള്ള വൈറ്റ് ക്ലോത്ത് എന്ന് പറഞ്ഞാൽ മതി. 50 രൂപ മീറ്ററിനൊക്കെ ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ 2 വയസ്സുള്ള കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന റെഡിമെയ്ഡ് മുണ്ടിൻ്റെ അളവ് വെച്ച് ഞാൻ ചെയ്യാണ്. അപ്പോൾ അതിനേക്കാളും 1 ഇഞ്ച് കൂടുതൽ വിട്ടിട്ട് കട്ട് ചെയ്യുക. ആ 1 ഇഞ്ച് നമുക്ക് മടക്കി അടിക്കാനുള്ളതാണ്. 3 സൈഡും കട്ട് ചെയ്തെടുക്കുക. തുണി മടക്കി വെച്ചാണ് കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ 2 പീസ് ഉണ്ടാവും. 2 പീസ് നമ്മൾ ഡബിൾ മുണ്ട് ആണെന്ന് തോന്നിക്കുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് 2 പീസ് വെച്ച് ചെയ്യുന്നത്. ഇനി 2 പീസിൻ്റെയും സൈഡുകൾ മടക്കി അടിക്കുക. ഒറ്റത്തവണ മടക്കിയാൽ മതി. ഒറ്റത്തവണ മടക്കി അത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒറ്റ മടക്ക് മാത്രം കൊടുക്കുന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ 2 പീസും ഒരുമിച്ച് വെച്ച് അറ്റാച്ച് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് ഈ മുണ്ടിൻ്റെ ഉൾഭാഗത്തേക്കായിട്ടാണ് വരിക. അപ്പോൾ അതെന്തായാലും പുറമേ വിസിബിൾ ആവില്ല. അതുകൊണ്ട് ഒരു മടക്ക് മാത്രം വെച്ച് അടിച്ചാൽ മതി. ഇതിപ്പോൾ 2 പീസിൻ്റെയും എല്ലാ സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ 2 പീസും കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്യാൻ പോവാണ്. അതിന് ഈ അറ്റാച്ച് ചെയ്യുമ്പോൾ ഇതിൻ്റെ
3 സൈഡ് മാത്രമേ അറ്റാച്ച് ചെയ്യാൻ പാടുള്ളൂ. താഴത്തെ ഭാഗം വരുന്നത് നമ്മൾ ഏതാണോ താഴത്തെ ഭാഗമായിട്ട് കണക്കാക്കുന്നത് ആ ഭാഗം നമ്മൾ അറ്റാച്ച് ചെയ്യാൻ പാടില്ല, സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. ബാക്കി 3 വശവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കംപ്ലീറ്റ് ആയിട്ട്. സൈഡ് നമ്മൾ അടിച്ചെടുത്ത് കഴിഞ്ഞു. 4ാമത്തെ സൈഡ്, അതായത് താഴത്തെ ഭാഗം, മുണ്ടിന്റെ താഴത്തെ ഭാഗം അടിക്കാതെ വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബോർഡർ ആണ്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സിൽവർ കസവാണ്. കുഞ്ഞുങ്ങൾക്കാകുമ്പോൾ ഇത്രയും വലിയ വീതിയുള്ള ബോർഡറൊന്നും വേണ്ട, ഇതിന്റെ പകുതി മതി. അപ്പം ഞാൻ ഇതിനെ കട്ട് ചെയ്ത് പകുതിയാണ് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് വെൽക്രോ ആണ്. വെൽക്രോ മീറ്ററിന് 20 രൂപയൊക്കെ ഉള്ളൂ. നമുക്ക് ഈ ഒരു മുണ്ട് ചെയ്യാൻ 1 മീറ്ററിന്റെ ആവശ്യമൊന്നുമില്ല, 30 സെന്റിമീറ്ററൊക്കെ മതി. ഇനി നമുക്ക് ബോർഡർ വെക്കാൻ വേണ്ടിയിട്ട് മുണ്ടിന്റെ വലതുവശത്തുനിന്ന് 15 സെന്റിമീറ്റർ വിട്ടിട്ട് ഒരു ലൈൻ വരച്ചെടുക്കുക. ആ ലൈനിലാണ് നമ്മൾ ബോർഡർ വെക്കുന്നത്. നമ്മൾ ബോർഡർ അടിക്കുമ്പോൾ വളഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓൾറെഡി ആദ്യം തന്നെ നമ്മളൊരു ലൈൻ വരച്ചു വെക്കുന്നത്. ആ ലൈനിൽ കൂടെ തന്നെ അടിച്ചു പോയാൽ മതി. മുണ്ടിന്റെ താഴത്തെ വശത്തും പിന്നെ വലതുഭാഗത്തുമായിട്ട് ബോർഡർ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് വെൽക്രോ അറ്റാച്ച് ചെയ്യലാണ്. വെൽക്രോ കട്ട് ചെയ്തതിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള റെഡിമെയ്ഡ് മുണ്ടിൽ എത്ര സെൻറ്റിമീറ്റർ ആണ് വെൽക്രോ വെച്ചിട്ടുള്ളതെന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതിൽ 30 സെൻറ്റിമീറ്റർ ആണ് വെൽക്രോ അവർ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനും സെയിം തന്നെയാണ് എടുക്കുന്നത്, കാരണം ഞാൻ ഈ സെയിം മുണ്ടിൻ്റെ മെഷർമെൻ്റ് ആണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
വെൽക്രോ അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വെൽക്രോന് 2 പാർട്ടുണ്ട്. ഒന്ന് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഭാഗവും പിന്നെ കുറച്ച് ഹാർഡ് ആയിട്ടുള്ള ഒരു ഭാഗവും. അതിൽ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗം എവിടെ വരണം അല്ലെങ്കിൽ ഹാർഡായിട്ടുള്ള ഭാഗം എവിടെ വരണം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ച് തന്നെ അടിച്ചെടുക്കണം. ഇപ്പം ഞാൻ കാണിക്കുന്നതാണ് വെൽക്രോയുടെ ഹാർഡായിട്ടുള്ള പാർട്ട്. അത് നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ടത് മുണ്ടിൻ്റെ ഫ്രണ്ടിലാണ്. ഫ്രണ്ടിൽ ഇടത് ഭാഗത്തായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്യുക. സോഫ്റ്റ് ആയിട്ടുള്ള പാർട്ട് നമ്മൾ ഈ കര വരുന്നതിൻ്റെ പുറകിലായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്യുക. ഇപ്പോൾ 30 സെൻറ്റിമീറ്റർ വെൽക്രോ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇതിൻ്റെ 4 വശവും മുണ്ടിലേക്ക് അറ്റാച്ച് ചെയ്ത് അടിച്ചെടുക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള വെൽക്രോയുടെ പാർട്ട് നമ്മൾ നേരത്തെ ബോർഡർ വെർട്ടിക്കലായിട്ട് അടിച്ചു കൊടുത്തില്ലേ, അതിൻ്റെ പുറകു വശത്തായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ഹാർഡായിട്ടുള്ള പാർട്ട് അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്കായിട്ട് ലെഫ്റ്റ് സൈഡിലേക്കായിട്ട് ഫ്രണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ കുഞ്ഞു മുണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെൽക്രോ ഒക്കെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ മുണ്ട് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമ്മൾ 300-400 രൂപയൊക്കെ കൊടുത്ത് കടയിൽ നിന്ന് റെഡിമെയ്ഡ് വാങ്ങുന്ന കുഞ്ഞു മുണ്ടുകൾ നമുക്ക് 100 രൂപ താഴെ ചിലവിൽ നമുക്ക് വീട്ടിൽ തന്നെ അടിച്ചെടുക്കാൻ പറ്റും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.